ശരിക്കും അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുന്നൊരവസ്ഥയല്ല. ഇത് കണ്ടോ, ചിലന്തി വല കെട്ടിയിരിക്കുന്നത് കാണാം. നല്ല കണ്ണാടി പോലെ തിളങ്ങി കിടക്കുകയാണ്, തേഞ്ഞൊരഞ്ഞ്. ഇത് ശരിക്കും ഇത് ആരാണ് ഇത് കൈകാര്യം ചെയ്യുന്നവർ മറുപടി തന്നേ മതിയോ? ഇതാരാണ് ഇത് സംരക്ഷിക്കേണ്ടത്? നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് KURTC, നമ്മുടെ KSRTC. KSRTC കർണാടകയിൽ നിന്ന് 8ഓളം മൾട്ടി ആക്സിൽ വോൾവോ ബസ്സുകൾ വാങ്ങുന്നതായിട്ടൊരു വാർത്ത കണ്ടു. ഞാനിപ്പോൾ ഉള്ളത് തേവരയിലെ KSRTCയുടെ യാർഡിലാണ്. നിരവധി ബസ്സുകൾ ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. ശരിക്കും പുതിയ ബസ്സുകൾ വാങ്ങുന്നതല്ലാതെ ആ ബസ്സുകൾ സംരക്ഷിക്കുന്നുണ്ടോ, അത് ശരിയായ രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിലാണോ അതിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിൻ്റെ ഒരു നേർക്കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. അത് ഞാൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നമുക്കൊന്ന് കാണാം. നമ്മുടെ ജനങ്ങളുടെ നികുതി പണം കൊടുത്ത് വാങ്ങുന്ന ബസ്സുകൾ ഏത് രീതിയിലാണ് KSRTC സംരക്ഷിക്കുന്നത് എന്നുള്ളത് നമുക്കിത് കാണാൻ കഴിയും. ശരിക്കും എങ്ങനെയാണ് KSRTC നഷ്ടത്തിലേക്ക് എത്തുന്നതെന്ന് ഇത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നോക്കി കാണാം. ഇതൊരു ബസ്സാണ്, ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന KSRTCയുടെ ഒരു ബസ്സാണ്. ഇതും വോൾവോ ബസ്സാണ്. ആ ബസ്സിൻ്റെ സ്ഥിതി നമുക്കൊന്ന് കാണാം. ഇങ്ങനെ അറ്റകുറ്റപ്പണികൾ നടത്താനായിട്ട് കയറ്റിയിട്ടിരിക്കുന്ന ബസ്സുകൾ 100 കണക്കിന് ബസ്സുകളാണ് ഇവിടെ നശിച്ച് കിടക്കുന്നത്. ഇതൊന്നും ഇതുവരെയും ശരിയാക്കിയെടുക്കാതെ, ഈ ബസ്സുകളൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാതെ ഇങ്ങനെ നശിക്കാൻ ഇട്ട് കൊടുത്തിട്ടാണ് പുതിയ ബസ്സുകൾ വാങ്ങുന്നത്. നമുക്കിതൊന്ന് കാണാം. ശരിക്കും അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുന്നൊരവസ്ഥയല്ല. ഇത് കണ്ടോ, ചിലന്തി വല കെട്ടിയിരിക്കുന്നത് കാണാം. ലക്ഷക്കണക്കിന് രൂപയുടെ ബസ്സുകളാണ് ഈ തുരുമ്പെടുത്ത് നശിക്കുന്നത്. നമുക്ക് ഓരോ ബസ്സുകൾ നടന്നൊന്ന് കാണാം. കണ്ടോ, ഇത്രയും ബസ്സുകൾ ഇവിടെ തുരുമ്പെടുത്ത് സംരക്ഷണമില്ലാതെ നശിച്ച് കിടക്കുമ്പോഴാണ് വീണ്ടും കോടികൾ മുടക്കി വീണ്ടും ബസ്സുകൾ വാങ്ങുന്നത്. ഇതൊന്നും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് ഇവരിവിടെ നോക്കുന്നത്? എന്ത് പ്രൊട്ടക്ഷനാണ് ചെയ്യുന്നത് ഈ ബസ്സിന് വേണ്ടി? ഇതിങ്ങനെ കാണിച്ചിട്ട് ഇത് കണ്ടോ, കട്ട